എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോട്ട് ഉണ്ട് അല്ലേ, ലൈഫ് ഈസ് നോട്ട് അബൌട്ട് ദ സ്റ്റോം ടു പാസ് ബട്ട് ടു ഡാൻസ് ഇൻ ദ റെയിൻ. അത് കറക്റ്റായിട്ട് ഞങ്ങൾ പാലിച്ചു. ബിക്കോസ് ഇത്രക്കധികം ഫോഗൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഒരുപാട് റീൽസ് ഒക്കെ എടുത്തു കേട്ടോ. ആക്ച്വലി സ്പീക്കിംഗ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് കോട്ടുകളിൽ ഒന്നാണ് ഇത്. സോ വെൽക്കം ടു ദ പാർട്ട് 2. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, അവിടെ റിസോർട്ടിൽ എത്തിയതിന് ശേഷം മഴ പെയ്യുന്നു എല്ലാം, പക്ഷെ നമുക്ക് പുറത്ത് ആക്ടിവിറ്റീസും സെറ്റ് ആക്കണം എന്നുള്ളത് കാരണം പുറത്തിറങ്ങുന്നതിന് മുൻപ് നമ്മുടെ കോട്ടേജൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. താഴത്തും ഒരു സ്പേസ് ഉണ്ടായിരുന്നു, മുകളിലും ഉണ്ടായിരുന്നു. സോ മുകളിൽ ഈ വിൻഡോ തുറന്നപ്പോൾ തന്നെ നല്ല കാറ്റും തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഫോഗ് നന്നായിട്ട് തന്നെ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവർക്കും നമ്മൾ ഏത് റിസോർട്ട് നോക്കിയാലും ഫസ്റ്റ് നമ്മൾ നോക്കുക സ്വിമ്മിംഗ് പൂൾ ഉണ്ടോയെന്നായിരിക്കും. അവിടെ ഇറങ്ങോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡ് തിങ്. ബട്ട് ഇന്ന് ഇത്രയും തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങണോ എന്ന് ഡൗട്ട് അടിച്ചെങ്കിലും നമ്മൾ ഇറങ്ങിയിട്ടോ. പിന്നെ ഒരു കോട്ടേജിൽ ഫുൾ ആയിട്ടാണ് നമ്മൾ ഗേൾസ് നിന്നത്. സോ ഇത് വേറൊരു റൂമാണ്. അവിടെ നിന്ന് നമുക്ക് സ്വിമ്മിംഗ് പൂളിന്റെ അങ്ങോട്ടേക്ക് വ്യൂ ഉണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ക്ലൈമറ്റ് ആണിത്. ഈവൻ ദോ തണുപ്പുണ്ടെങ്കിലും. ഈ സ്റ്റെപ്പ് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് റീൽസ് ഒക്കെ മൈൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ നല്ല രസമില്ലേ. നമുക്ക് ഒട്ടും ടൈം കളയാനില്ല. നമുക്ക് വേഗം തന്നെ റെയിൻ കോട്ട് എല്ലാം ഇട്ടിട്ട് നമ്മൾ പുറത്ത് ആക്ടിവിറ്റീസിന് വേണ്ടി ഇറങ്ങുമായിരുന്നു. ആൻഡ് നല്ല തണുപ്പുണ്ടെങ്കിലും ബേസിക്കലി എനിക്കുണ്ടല്ലോ തണുപ്പിന് നല്ല ടോളറൻസ് ഉണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. ബിക്കോസ് എത്ര തണുപ്പുണ്ടെങ്കിലും എനിക്കങ്ങ് അത്രക്ക് തണുക്കൂല. ഒരു വിധത്തിൽ അത് നല്ലതാണെന്ന് എനിക്ക് കുറേ സിറ്റുവേഷൻസിൽ തോന്നാറുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ മഴയൊക്കെ ആസ്വദിക്കുകയാണ്. പിന്നെ ഒരുപാട് കോമഡീസ് ഉണ്ടായിരുന്നു. അവിടെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യണം അതിൻ്റെ ഇടയ്ക്കൊക്കെ. അതൊക്കെ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം കേട്ടോ.